കാറിലൊക്കെ പോകുമ്പോൾ അങ്ങനെ സഹാക്കൾ ഓ എന്തൊക്കെ ഭയങ്കര സ്വാധീനമാണ് പത്രക്കാരും ആയസൊക്കെ കാര്യം എന്തായാലും അന്വർക്ക് ആ സംഗതി സാറല്ലോ ഇങ്ങനെ അങ്ങ് വരുമല്ലോ അപ്പൊ ഞാൻ അങ്ങനെ കയറുമല്ലോ ഇതാണ് ഉദ്ദേശം. പക്ഷെ ഞാൻ കയറിയില്ല, ഞാൻ എങ്ങോട്ടും കയറിയില്ല, എനിക്കിതെല്ലാം കൂടെ ഒരു പിടി കിട്ടണില്ല. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു മാറ്റം വരുമോ? ഞാൻ ഭയങ്കര ഒബ്സർവേഷനില്ല. ഞാൻ കേസ് പരിശോധിച്ച് നോക്കുമ്പം കേസന്വേഷണം നടന്ന് നീങ്ങുന്നില്ല. അപ്പോൾ അറിഞ്ഞു ഇങ്ങനെ ഈ എന്താ പറയുക മരമുറി. അപ്പോൾ ഈ മരം എടുത്താൽ ഈ സാധുവിനെ 10-70 വയസ്സിലെ കുഞ്ഞമാക്കുക, വേറെ ആളെ വിട്ടുകയാണ്. അയാളെ ഫോണിൽ നിന്നെ വിളിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു പൊന്നാരമാനെ നിങ്ങൾ പറയുന്നതൊക്കെ ഫോണിലൊക്കെ TVയിലൊക്കെ കാണുന്നുണ്ട്, ഏതായാലും സഹാനെ കുട്ടി ശ്രദ്ധിക്കണം കേട്ടോ, ഇതൊന്നും ഒരു നല്ല ക്വാളിറ്റിയിലല്ലേ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കുഞ്ഞമാക്ക വെച്ച് അല്ല ഇങ്ങനെ വന്ന് 2 ദിവസം ആരൊക്കെ വന്ന് സ്പെഷ്യൽ ബ്രാഞ്ചാണ് SSP ആണെന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പോയി. SP ഓഫീസിൽ 2 ദിവസം കഴിഞ്ഞിട്ട് എല്ലാം പറഞ്ഞു 9 മണിക്ക് ഞാൻ ചെന്നു, ഉച്ചവരെ അവിടെ ഇരുന്നു, നിങ്ങൾ ചോർന്ന് വന്നോളിയാണ്, ചോർന്ന് വന്നു 4 മണിക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത്. അപ്പം ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് അറിവില്ല എന്ന് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ഫോട്ടോ കാണിച്ച് ഈ മരക്കിട്ടി ഒരാണ് എനിക്ക് പറ്റില്ല ആ വിഷയം പറഞ്ഞു. അങ്ങനെ അപ്പം ഈ അന്വേഷണങ്ങൾ സംശയാസ്പദമായി. അപ്പം എനിക്ക് മനസ്സിലായി ഇതെന്നെ എന്നെ സൈസാക്കാനുള്ള പോക്കാണ് ഈ പോകുന്നത്. അപ്പം എന്നെ ബന്ധപ്പെടുന്ന നേതാക്കന്മാർ പിന്നെയും പിന്നെയും പറയും എന്തിട്ട് നക്ര സമ്മേളനം നിർത്തിയെന്ന്, നിങ്ങൾ പറഞ്ഞൊക്കെ നടന്നില്ലേന്ന്, സമ്മേളനം നിർത്തി ഇങ്ങനെ പറയും. ഇത് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ ഇത്ര ശക്തമായി പ്രഷർ ഇട്ടുകൊണ്ട് പത്രസമ്മേളനം നടത്തിയത്. ഇതിലൊരു കള്ളനുണ്ടെങ്കിൽ ആ കള്ളൻ പുറത്തിറങ്ങണം. ഞാൻ എനിക്ക് ഈ പറയുന്ന കുറെ DYSP മാരെയും SP മാരെയും മറ്റേ മറ്റവൻ്റെ കാലിൽ തൂങ്ങല്ലോ സുജിദാസ്, ഇതെല്ലാം കൂടെ എനിക്ക് ഭയങ്കര സ്വാധീനമല്ലേ, എനിക്കിങ്ങനെ ആഘോഷിച്ച് ഭരിച്ചൂടെ. ഞാൻ അപ്പോൾ ഈ പാവപ്പെട്ട സഖാക്കളെ കുറിച്ച് ആലോചിച്ച് ഇതിലൊരു കള്ളക്കളി ഉണ്ടല്ലോ, എനിക്ക് സുഖമായിരുന്നു, എനിക്കിപ്പോൾ ഈ ദുരന്തങ്ങളൊക്കെ പാടെ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഞാൻ അപ്പോഴും പാർട്ടി ആലോചിച്ച് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ആലോചിച്ചത്, ഈ പോലീസിൻ്റെ കള്ളക്കളിയെ കുറിച്ച് ആലോചിച്ചത്, ഞാൻ തൃപ്തനായില്ല. അപ്പോഴും എൻ്റെ ഉപബോധ മനസ്സെന്നോട് മന്ത്രിച്ചുകൊണ്ടിരിക്കുക പ്രശ്നങ്ങളുണ്ടെന്ന്. അതിലാണ് നിരന്തരമായി ഞാൻ പത്രസമ്മേളനം നടത്തിയത്. ആ പൂച്ച ഛർദിച്ചോ ഛർദിച്ചോ ഇത് നിങ്ങൾ കേട്ടില്ലേ? എന്തായി ഈ കാര്യങ്ങൾ ഉന്നയിച്ച PVN? ഇനി PVN നിലക്ക് നിർത്താൻ യാതൊരു മാർഗമില്ല. അതിനുള്ള വേറെ കാര്യം കേട്ടോ, എനിക്ക് സംശയം വന്ന വേറൊരു കാര്യം, ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അതിനിടയിൽ 4 ഡോക്യുമെൻറ്റ് ഞാൻ ബഹുമാനപ്പെട്ട DGP കൊടുത്തിരുന്നു. എന്താ ഡോക്യുമെൻറ്റ്? ഈ അജിത് കുമാർ കോടിക്കണക്കിന് രൂപയ്ക്ക് വാങ്ങിയ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്. അതിലൊരു ഇഞ്ച് മാറാൻ കഴിയില്ല, അന്വേഷിക്കണ്ട, ഡോക്യുമെൻ്റ് മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന മറ്റേ ഡോക്യുമെൻ്റ്. അപ്പോൾ ഇതിങ്ങനെ നോക്കുമ്പോൾ ഈ അന്വേഷണമൊക്കെ നടക്കുന്നു. പിന്നെ കാണുന്നല്ല, വിജിലൻസ് അന്വേഷണത്തിന് 6 മാസം സമയം കൊടുത്തു. അപ്പം എനിക്ക് കംപ്ലീറ്റ് ആയി, കാരണം ഇത് എവിഡൻ്റാണ്. ഇതിന് 4 ദിവസം മതി. തിരുവനന്തപുരം അങ്ങാടിയിലെ ഈ പറയുന്ന സെക്രട്ടേറിയറ്റിൻ്റെ ചുറ്റുമാണ് ഈ സ്ഥലങ്ങൾ, അതിൻ്റെ ഡോക്യുമെൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ആ സ്പോട്ടിൽ സസ്പെൻഡ് ചെയ്യുക, സ്പോട്ടിൽ. അതും കൂടെ ചെയ്യാതെ അപ്പം എന്തായി എനിക്ക് ഉറപ്പായി. ഇനിയിപ്പോൾ ഈ 2 ഡോക്യുമെൻ്റ് നമുക്ക് ഡോക്യുമെൻ്റ് കിട്ടിയിട്ടില്ല,